പോളിമേക്ക് ബ്രാൻഡാണ്. 13mm ഡ്രില്ലിംഗ് മെഷീൻ. ഹാമറിങ് ഓപ്ഷനുണ്ട്, സ്ലോ സ്പീഡ് അഡ്ജസ്റ്റ്മെൻറ്റ്, പിന്നെ വന്നിട്ട് റിവേഴ്സ് ഫോർവേഡ്, ഹാനത്തെ ബട്ടണ് ഇതാണ്. അപ്പോൾ അതിലാണ് 710 വാട്ട്സാണ്. നല്ല ഹെവി ഡ്യൂട്ടി ഡ്രില്ലിംഗ് മെഷീനാണ്. അതിന് ഡെമോ നോക്കാം. ഇതാണ് മെഷീൻ വന്നിട്ട്. ഇപ്പോൾ നമുക്ക് റിവേഴ്സിൽ ഓടുന്നുണ്ട്, ഡെഡ് സ്ലോ ആണ്. ഫോർവേഡ് ഇട്ടുണ്ട്, ഫോർവേഡ് ഓടുന്നുണ്ട്. അപ്പോൾ സ്പീഡ് അഡ്ജസ്റ്റ്മെൻറ്റ് വന്നിട്ട് ഇതാണ് ഓപ്ഷൻ. അപ്പോൾ നമ്മൾ